Hello friends, Technique Malayalamത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് iQOOന്റെ ഈ വർഷത്തെ ഏറ്റവും പുതിയ ഫ്ലാഗ്ഷിപ്പ് ഡിവൈസ്. അത് ഈ വർഷത്തെ എന്ന് പറയാൻ പറ്റില്ല, കാരണം 2024ലെ ഫ്ലാഗ്ഷിപ്പ് ആണ്. 2021 അവസാനം ഇറങ്ങുകയാണെങ്കിൽ പോലും 2024ലെ ഫ്ലാഗ്ഷിപ്പ് ഡിവൈസ് ആണ് iQOO 12. അപ്പോൾ iQOO 12ന് ഒന്ന് രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്ന്, ഇത് ഇന്ത്യയിലെ ആദ്യത്തെ സ്നാപ്ഡ്രാഗൺ 8 Gen 3 ചിപ്പോടുകൂടി വരുന്ന ആദ്യത്തെ ഡിവൈസാണ്. ഇന്ത്യയിലെ ആദ്യത്തെ, വേൾഡിലല്ല, ഇന്ത്യയിലെ ആദ്യത്തെ ഡിവൈസാണ്. അപ്പോൾ ഇതിനു മുമ്പ് വേറെ ഒന്നും തന്നെ വന്നിട്ടില്ല. നമുക്കറിയാം OnePlus 12 വരുന്നുണ്ട്, അതേപോലെ തന്നെ വേറെയും കുറേ ഡിവൈസസ് ഒക്കെ വഴി വരുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ഡിവൈസാണ് iQOO 12 സ്നാപ്ഡ്രാഗൺ 8 Gen 3. പിന്നെ അതിനൊപ്പം തന്നെ കുറച്ച് ചേഞ്ചസ് ഡിസൈനിലും അതേപോലെ ക്യാമറ സെറ്റപ്പ് എല്ലാം തന്നെ അടിപൊളിയാണ്. അപ്പോൾ വീണ്ടും തന്നെ ഒരു അടിപൊളി ഫ്ലാഗ്ഷിപ്പ് എക്സ്പീരിയൻസ് തരാനാണ് iQOO ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഡിവൈസിൻ്റെ വില പ്രോബബ്ലി ഒരു 55,000 റുപ്പീസിന് താഴെ ആയിരിക്കും എന്നാണ് റൂമേഴ്സ് ഒക്കെ പറയുന്നത്. പ്രോബബ്ലി അതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. 54,999 ആയിരിക്കാനാണ് ചാൻസ്. എങ്കിലും നമുക്കിപ്പോൾ അറിയില്ല, ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. എങ്കിലും ഇതാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ്. കുറച്ചുകൂടെ നല്ല കോമ്പറ്റീറ്റീവ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇത് എഗെയിൻ 4 നാനോമീറ്ററിൽ ഇറങ്ങിയ സ്നാപ്ഡ്രാഗൺ 8 Gen 3 ചിപ്പാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പെട്ടെന്ന് തന്നെ നമുക്ക് അൺബോക്സിങ് ചെയ്യാം, എന്നിട്ട് കംപ്ലീറ്റ് ആയ ഡീറ്റെയിൽസ് പറയാം, ഇതിൻ്റെ പെർഫോമൻസും എല്ലാ കാര്യങ്ങളും, അതുപോലെ തന്നെ ക്യാമറ, ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ്, അതിനെക്കുറിച്ചും പറയാം. അപ്പോൾ അതിനു മുമ്പായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനൊപ്പം തന്നെ നിങ്ങൾ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അൺബോക്സിങ്ങിലേക്ക് കിടക്കാം. iQOO 12. അപ്പോൾ ഇതാണ് ബോക്സ് പാക്കേജ്. iQOO മാത്രമേ ഇവിടെ എഴുതിയിട്ടുള്ളൂ, iQOO 12 എന്ന് എഴുതിയിട്ടില്ല. iQOO 12 എന്ന് എഴുതിയിരിക്കുന്ന സൈഡിലാണ്. ഇവിടെ BMW മോട്ടോർ സ്പോർട്ട് ആയിട്ടുള്ള പാർട്ട്ണർഷിപ്പ്, അത് കഴിഞ്ഞ 2 വർഷമായിട്ടുള്ളതാണ്. iQOOൻ്റെ ആ BMW മോട്ടോർ സ്പോർട്ട് ആയിട്ടുള്ള ആ കളറിൻ്റെ പേരാണ് ലെജൻഡ്. പിന്നെ ഒരു ആൽഫ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് കളറുണ്ട്. ഇത് വൈറ്റ് ആണ്, വൈറ്റ് കളറിലാണ് BMW മോട്ടോർ സ്പോർട്ടിൻ്റെ ബ്രാൻഡുകൾ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള വൈറ്റ് കളറാണ്. അതിൻ്റെ ആക്ച്വൽ പേര് ലെജൻഡ് എന്നാണ്. ഇത് 16 GB റാമും 512 GB സ്റ്റോറേജുമാണ് വരുന്നത്. അതിനൊപ്പം തന്നെ വേറൊരു വേരിയൻ്റ് ഉണ്ട്, 12 GB റാം 256 GB സ്റ്റോറേജ് ആണ്. അപ്പോൾ അത് 2 വേരിയൻ്റാണ് വരുന്നത്. പിന്നെ സാർ വാല്യൂ 1 ഗ്രാമാണ് എഴുതിയിരിക്കുന്നത്. 1 ആണ്. ഹെഡ് സാർ 0.994 ആണ്. ബോഡി 1 അല്ല 0.806 ആണ് വരുന്നത്. പിന്നെ 4G 5G നെറ്റ്വർക്ക് എല്ലാം തന്നെ ഇൻക്ലൂഡഡ് ആണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 512 GB സ്റ്റോറേജ് ആണ് വരുന്നത്. iQOO 12 എഴുതിയതാണ്. വേറെ ഇതിൻ്റെ പ്രൈസിങ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ടോപ്പ് മോഡലാണ്, ഇത് ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. ഇതിന് 61,999 ആണ് പ്രൈസിങ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്രോബബ്ലി 12 256 അറൗണ്ട് 55 റേഞ്ചിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ബോക്സ് പെട്ടെന്ന് തന്നെ തുറക്കാം. ബോക്സ് തുറക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം തന്നെ മുകളിൽ കാണുന്നത് iQOO 12 ആണ്. ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം, ബാക്കി എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഇവിടെ നമുക്ക് BMW മോട്ടോർ സ്പോർട്ടിനെ കുറിച്ചുള്ള ഒരു ചെറിയൊരു ക്വിക്കായ ഒരു ഇതുണ്ട്. പിന്നെ ഒരു സിം ഇജക്റ്റ് പിൻ ഉണ്ടല്ലേ, ഒരു സിം ഇജക്റ്റ് പിൻ ഉണ്ട്. പിന്നെ ഒരു TPU കേസാണ്, സ്റ്റാൻഡേർഡ് TPU കേസാണ്, ഒരു കസ്റ്റം കേസൊന്നും വരുന്നില്ല, സ്റ്റാൻഡേർഡ് TPU കേസാണ്. പിന്നെ വാറൻറ്റി ഇൻഫർമേഷനാണ്. ഇതിനകത്ത് ഡ്യുവൽ സിം കാർഡാണ്, SD കാർഡ് സപ്പോർട്ടില്ല. അതേപോലെ തന്നെ ഒരു ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡാണ്. പിന്നെ USB Type-C ചാർജിങ് പോർട്ട്, കേബിളാണ് കൊടുത്തിരിക്കുന്നത്. ഇത് USB Type-C to Type-C ആണ്, Type A to Type-C അല്ല. പിന്നെ ഇതിനകത്ത് 120 watt അഡാപ്റ്ററാണ് വരുന്നത്. വിവോൻ്റെ ഫുൾ ഫ്ലാഷ് ചാർജ് 120 watt എഴുതിയാണ്. അതുകൊണ്ടല്ലേ USB Type-C to C പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. 120 watt എഴുതിയതാണ്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് iQOO 12. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ തന്നെ ഒരു ചേഞ്ച് വന്നിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ ആദ്യം നമുക്ക് ഡിസൈൻ ആസ്പെക്റ്റ് നോക്കാം. അപ്പോൾ ഇവിടെ ക്യാമറ യൂണിറ്റ് ആണ്, അതില്ലേ ക്യാമറ യൂണിറ്റ് നല്ല രീതിയിലാണ് സ്റ്റൈലിഷ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു ക്യാമറ ബമ്പ് ഉണ്ട്, കണ്ടില്ലേ, ചെറിയൊരു ക്യാമറ ബമ്പ് കാണാം. അതിനൊപ്പം തന്നെ ഇതിൻ്റെ ഒരു പെർഫെക്ഷനൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഒരു സ്മാൾ ടെക്സ്റ്റേർഡ് ഇത് കൊടുത്തിട്ടുണ്ട്, സൈഡിൽ മുഴുവൻ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഇവിടെ ഒരു ഫ്ലാഷ് കാണാം. പിന്നെ 100x സൂം കണ്ടില്ലേ, 100x സൂം വരുന്നുണ്ട്. അത് ഡിജിറ്റൽ സൂമാണ്, ഒബിയസ്ലി ഒരു ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ്. ഇത് പെരിസ്കോപ്പ് ക്യാമറയാണ്. ഇത് 64 MP പെരിസ്കോപ്പ് ക്യാമറയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. പിന്നെ 50 MP പ്രൈമറിയും, അത് 1.6 അപ്പേച്ചറാണ് വരുന്നത്. അതിനെക്കുറിച്ച് ഞാൻ വിശദമായി പറയാം. അപ്പോൾ ഇതാണ് ക്യാമറേൻ്റെ റിങ്. അതിനൊപ്പം തന്നെ ഇവിടെ നമുക്ക് iQOOൻ്റെ ബ്രാൻഡിങ് കാണാം, BMW മോട്ടോർ സ്പോർട്ടിൻ്റെ ഇത് കാണാം. ഇത് ഒരു പോർസിലിൻ മെറ്റീരിയലാണ് ലെജൻഡിൽ വരുന്നത്. മെറ്റീരിയൽ നമുക്ക് ഗ്ലാസ് ആണ് വരുന്നത്. ഇവിടെ നമുക്ക് കണ്ടില്ലേ ഒരു അലുമിനിയം അലോയ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു ക്രോം ഫിനിഷാണ്, എന്താ പറയുക, ആൽഫയിൽ ബ്ലാക്ക് ആണ്. നല്ലൊരു സ്റ്റൈലിഷ് ഫിനിഷാണ്. ഇവിടെ ആൻറ്റിന കാണാം. ഇവിടെ നമുക്ക് ഒരു സ്പീക്കർ യൂണിറ്റ് കാണാം, താഴെ സ്പീക്കർ കാണാം, USB Type-C പോർട്ട്, സിം ട്രേ. ഇത് ഡ്യുവൽ സിം കാർഡാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് പവർ ബട്ടൺ ഉണ്ട്, അതേപോലെ തന്നെ വോളിയം ലോക്ക് കീസ് ഉണ്ട്. പിന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ് കൊടുത്തിരിക്കുന്നത്. അത് എല്ലാ iQOO ഫോൺസിലും അങ്ങനെ തന്നെ വരും, അത് പ്രീമിയം കാറ്റഗറി. അപ്പോൾ നല്ലൊരു ഇൻഹാൻഡ് ഫീലാണ്. അറൗണ്ട് 200
102 grams എന്താണ് വരുന്നത്, 8.1 mm തിക്നെസ് എന്താണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ഇൻഹാൻഡ് ഫീലാണ്. കുറച്ചൊരു എഡ്ജസ് ഷാർപ്പ് ആണെങ്കിൽ പോലും അത്രയ്ക്ക് ഷാർപ്പല്ല, ഒരു ചെറിയൊരു കർവേച്ചർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഇൻഹാൻഡ് ഫീൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. സ്ലിപ്പറി ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, ചെറിയ രീതിയിൽ സ്ലിപ്പറി ആണ്, കാരണം പോർസിലിൻ മെറ്റീരിയലാണ്. പക്ഷേ എങ്കിലും എനിക്ക് അത്രയ്ക്കൊരു കയ്യിൽ നിന്ന് വഴുതി വീണ മാതിരത്തെ ഒരു ഫീലൊന്നും വന്നില്ല. നല്ല ഒരു എന്താ പറയുക ഇൻഹാൻഡ് എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഡിസ്പ്ലേ കേർവ്ഡ് അല്ല, ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് രണ്ട് രീതിയിലും, ചിലർക്ക് കേർവ് ഡിസ്പ്ലേ ഇഷ്ടമുള്ളവരുണ്ട്, ചിലർക്ക് ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ് ഇഷ്ടം. ഇവിടെ നമുക്ക് 100x സൂമാണ് വരുന്നുണ്ടല്ലേ, ഒരു ചെറിയൊരു പ്രൊജക്ഷൻ ഉണ്ട്, ഡെഫിനറ്റ്ലി നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഡിസ്പ്ലേയിലേക്ക് പോകാം. ഇപ്പോൾ ഡിസ്പ്ലേ നമുക്ക് ആദ്യം നോക്കുമ്പോൾ ഇതൊരു AMOLED പാനലാണ്. ഒബിയസ്ലി AMOLED പാനലാണ്, 6.78 ഇഞ്ചസ് AMOLED പാനലാണ്. ഇതിനകത്ത് 144 Hz റിഫ്രഷ് റേറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ നമുക്ക് ഇവിടെ 2800x1260 ആണ് റെസൊല്യൂഷൻ വരുന്നത്. അതേപോലെ 1 ബില്യൺ കളേഴ്സ് ഉണ്ട്. പിന്നെ ടച്ച് സ്ക്രീനൊക്കെ നല്ലൊരു സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. പിന്നെ ബെസൽസിൻ്റെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് എന്താ പറയുക സിമെട്രിക്കൽ ബെസൽസ് ആണ് കൊടുത്തിരിക്കുന്നത്, നല്ല രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. പ്രോബ്ലി താഴത്തെ ബെസൽസ് ചെറിയ രീതിയിൽ അധികം ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ എങ്കിലും നല്ലൊരു യൂണിഫോം ബെസൽസ് ആണ്. ഇവിടെ നമുക്കൊരു പഞ്ച് ഹോൾ 16 മെഗാപിക്സൽ സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു വൈബ്രൻറ്റ് ക്രിസ്പ് ഡിസ്പ്ലേ എന്ന് ഡെഫിനറ്റ്ലി പറയാം. അതേപോലെ തന്നെ ടച്ച് റെസ്പോൺസിൻ്റെ കാര്യത്തിലാണ്. പിന്നെ 2160 എന്താ പറയുക ഹെർട്സ് PWM ഡിമ്മിങ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഡിസ്പ്ലേൻ്റെ കാര്യത്തിലൊക്കെ ഏറ്റവും കിടിലം എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കംപ്ലയിൻസ് ഒന്നും പറയാനില്ല. ഇനി നമുക്ക് റിഫ്രഷ് റേറ്റും കൂടെ ഒന്ന് നോക്കാം. ഇവിടെ ഡൈനാമിക് എഫക്ട്സ് ഇതല്ല, ഡിസ്പ്ലേനകത്ത് പോകണം. ഡിസ്പ്ലേ ആൻഡ് ബ്രൈറ്റ്നസ്, സ്ക്രീൻ റെസൊല്യൂഷൻ നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടില്ലേ, ചെറിയ രീതിയിൽ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. റിഫ്രഷ് റേറ്റ് സ്മാർട്ട് സ്വിച്ച് ആണ്, ഹൈ ആണ് ഞാൻ കൊടുത്തിരിക്കുന്നത് ഇപ്പം, അല്ലെങ്കിൽ നോർമൽ ഇതായിട്ട് കൊടുക്കും. പിന്നെ ഇതിനകത്ത് നമുക്ക് ഉണ്ടില്ലേ കുറച്ചൊരു വിഷ്വൽ എൻഹാൻസ്മെൻറ്റ്സ്, MEMC സപ്പോർട്ടൊക്കെ ഉണ്ട്. അപ്പം അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ നമുക്കിവിടെ സെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പം ഞാൻ 144 Hz ആണ് കൊടുത്തിരിക്കുന്നത്. ഉണ്ടല്ലേ വളരെ സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. അപ്പോൾ നല്ലൊരു ഡിസ്പ്ലേ ക്വാളിറ്റിയാണ്. അതേപോലെ തന്നെ മൂവീസൊക്കെ കാണാൻ ഒരു കിഡിലൻ ഡിസ്പ്ലേ നമുക്ക് ഡെഫിനറ്റ്ലി പറയാം. അത്രയും ഒരു വിവിഡ് ആൻഡ് പഞ്ചി ഡിസ്പ്ലേ ആണ്, നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ക്വാളിറ്റിയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ നമ്മളൊരു യാത്രയിലൊക്കെ മൂവി വാച്ച് ചെയ്യാനൊക്കെ ആണെങ്കിൽ അടിപൊളി ഡിസ്പ്ലേ ആണ്, അതിലൊരു സംശയമില്ല. അപ്പോൾ ഇത് നമുക്ക് കാണാൻ സാധിക്കും, നല്ല കളേഴ്സും വൈബ്രൻറ്റും പഞ്ചി ഡിസ്പ്ലേ ആണ്, നല്ല ബ്രൈറ്റ്നസ് ലെവൽസും ആണ് വരുന്നത്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ iQOO നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്, അതിലൊരു സംശയം തന്നെ നമുക്ക് പറയാനില്ല. അപ്പോൾ അടിപൊളി ഒരു ഡിസ്പ്ലേ ക്വാളിറ്റിയാണ് iQOO 12 ഓഫർ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് സോഫ്റ്റ്വെയറിലേക്ക് പോകാം. ഇതൊരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്റ്റ് ആണ്, കാരണം കഴിഞ്ഞ നമ്മൾ കുറേ iQOO ഡിവൈസസ് റിവ്യൂ ചെയ്യുമ്പോഴൊക്കെ പറഞ്ഞിരുന്നു ഫൺ ടച്ച് OS ഒരു ഡ്രാസ്റ്റിക്കായ മാറ്റം വരണം എന്നുള്ളത്. അപ്പോൾ ഇത്തവണ ഫൺ ടച്ച് OS കംപ്ലീറ്റ്ലി ഒന്ന് റീഡിസൈൻ ചെയ്തിട്ടുണ്ടെന്നാണ് iQOOൻ്റെ വാദം. ഇൻഫാക്ട് വിവോൻ്റെ വാദമാണ്. എന്നാലും അപ്പോൾ ഇത്തവണ ഹോട്ട് ആപ്സ്, ഹോട്ട് ഗെയിംസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, അതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് കുറേ കൂടെ ക്ലീനർ UI ആണ് വരുന്നത്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതാണ് UI. അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ ഒക്കെ എടുത്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടില്ല, നമുക്ക് കുറച്ചുകൂടെ ക്ലീനർ എക്സ്പീരിയൻസ് ആണ് വരുന്നത്. അൾട്രാ ഗെയിം മോഡ്, അങ്ങനത്തെ NFC ഇൻക്ലൂഡഡ് ആണ്. പിന്നെ സ്മാർട്ട് മിററിംഗ്, നിയർ ബൈ ഷെയർ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാ ടോഗിൾസും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതേപോലെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ സിമ്മും വൈഫൈയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് നമുക്ക് എന്താ പറയുക നോട്ടിഫിക്കേഷൻ ടോഗിൾസിൻ്റെ കാര്യം പറഞ്ഞത്. പിന്നെ ആപ്പ് ഡ്രോവർ എടുക്കുകയാണെങ്കിൽ നമുക്ക് കണ്ടില്ലേ വളരെ മിനിമൽ ആപ്സേ ഉള്ളൂ. ഇതിൽ കുറേ എണ്ണം ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ആക്ച്വലി എന്താ പറയുക ഇൻസ്റ്റാഗ്രാമൊക്കെ ഞാൻ ഇൻസ്റ്റാൾ ചെയ്താണ്, ഇൻസ്റ്റാഗ്രാം ക്രിയേറ്റീവ് സ്റ്റുഡിയോ ഒക്കെ ഞാൻ ഇൻസ്റ്റാൾ ചെയ്തത്. പിന്നെ അത് വരുന്ന അഡീഷണൽ ആപ്സ് എന്ന് പറയുന്നത് ഫോൺ പേയും നെറ്റ്ഫ്ലിക്സും ആണ് മെയിനായിട്ട് വരുന്നത്. ബാക്കി എനിക്ക് തോന്നുന്നു ഈസി ഷെയറും ഉണ്ട്. ബാക്കിയെല്ലാം എനിക്ക് തോന്നുന്നു ബൈ ഡീഫോൾട്ട് വരുന്ന ആപ്സ്. അപ്പോൾ വളരെ ക്ലീൻ UI എന്ന് ഡെഫിനറ്റ്ലി പറയാം. 1-2 ആപ്സ് മാത്രമേ പ്രീ ഇൻസ്റ്റാൾഡ് ഉള്ളൂ, അതെനിക്ക് വലിയ പ്രോബ്ലം ആയിട്ട് തോന്നില്ല. അപ്പോൾ നല്ലൊരു UI എക്സ്പീരിയൻസ് ആണ്. ഇത്തവണത്തെ അങ്ങനത്തെ അൺവാണ്ടഡ് ജങ്ക് ആപ്സ് ഒന്നുമില്ല. ഇവിടെ കണ്ടില്ലേ 2-3 ആപ്സ് അഡീഷണൽ. ഇൻഫാക്ട് സ്നാപ്ചാറ്റും സ്പോട്ടിഫൈ ഉണ്ട്, ഞാൻ മിസ് ചെയ്ത് പോയി. അപ്പോൾ ഇത്രയാണ് പ്രീ ഇൻസ്റ്റാൾഡ് ആപ്സ്. ഇത് ഇൻസ്റ്റാഗ്രാം ഞാൻ ഇൻസ്റ്റാൾ ചെയ്തതാണ്, അതേപോലെ തന്നെ യൂട്യൂബ് സ്റ്റുഡിയോ ഞാൻ ഇൻസ്റ്റാൾ ചെയ്തതാണ്. പിന്നെ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഏറെക്കുറെ സിമിലർ ആണ്, വലിയൊരു ഡിഫറൻസ് ഇല്ല, എന്നാലും കുറച്ചുകൂടെ കളർഫുൾ ആക്കാൻ നോക്കിയിട്ടുണ്ട്. അതേപോലെ ഇതിനകത്ത് അബൌട്ട് ഫോൺ ഒന്ന് ഞാൻ എടുക്കാം. അല്ലേ ഫൺ ടച്ച് OS 14 ആണ്. സൂപ്പർ കമ്പ്യൂട്ടിംഗ് ചിപ്പ് Q1 ഉണ്ട്, അതും അഡീഷണൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 3.3 GHz Snapdragon 8 Gen 3 മൊബൈൽ പ്ലാറ്റ്ഫോമാണ്. 16+16 GB RAM ആണ്, ഇൻഫാക്ട് 16 GB RAM ആണ്, അഡീഷണൽ RAM ആണ്. പിന്നെ 512 GB സ്റ്റോറേജ്, Android 14 ആണ് വരുന്നത്. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ വിവോൻ്റെ ഫൺ ടച്ച് OS വരുന്ന എല്ലാ കാര്യങ്ങളും തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ഡൈനാമിക് എഫക്ട്സിൽ ഒരുപാട് ഓപ്ഷൻസ് കാണാം നമുക്ക്. അപ്പോൾ കുറേ കൂടെ ക്ലീനർ UI ആണ്, നല്ല റെസ്പോൺസീവ് UI ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
ഡെഫിനറ്റ്ലി ഇംപ്രൂവ്മെൻറ്റ് എന്ന് പറയാം. അപ്പോൾ പ്രീവിയസ് വേർഷൻ ഓഫ് ഫണ്ട ചോയ്സിനേക്കാൾ ഡെഫിനറ്റ്ലി ഇംപ്രൂവ്ഡ് ആണ്. അൺവാണ്ടഡ് ജങ്ക് ആപ്സ് ഒക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്നത് കുറച്ചുകൂടി റിഫൈൻഡ് UI എന്ന് ഡെഫിനറ്റ്ലി പറയാം. പിന്നെ നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ് ഉണ്ട്. ഫണ്ട ചോയ്സ് മുമ്പും നല്ല സ്മൂത്ത് ആയിരുന്നു, പക്ഷേ UI അത്രയ്ക്ക് ഒരു എന്താ പറയുക ഒരു വാവ് ഫാക്ടറി മിസ്സിംഗ് ആയിരുന്നു. ഇപ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുണ്ട് ഡെഫിനറ്റ്ലി നമുക്ക് പറയാം. അപ്പോൾ കൂടുതൽ ടെസ്റ്റ് ചെയ്ത് ഞാൻ റിവ്യൂ പോസ്റ്റ് ചെയ്യുമ്പോൾ iQOO 12ൻ്റെ UI എക്സ്പീരിയൻസ് പറയാം. പക്ഷേ എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് പെർഫോമൻസിൻ്റെ കാര്യത്തിൽ പറയാം. അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. സ്നാപ്ഡ്രാഗൺ 8 Gen 3 അടിപൊളി പെർഫോമൻസ് ആണ്. 4 നാനോമീറ്റർ ചിപ്പാണ്. ഇത്തവണയും സ്നാപ്ഡ്രാഗൺ ക്വാൾകോം 4 നാനോമീറ്ററിൽ തന്നെ പോയിരിക്കുന്നത്. ഐഫോണ് ആപ്പിൾ അവരുടെ ചിപ്പ് 3 നാനോമീറ്റർ ആയെങ്കിലും ഇത് ഇപ്പോഴും തന്നെ 4 നാനോമീറ്റർ ആണ്. എങ്കിലും നല്ലൊരു എക്സ്പീരിയൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. UFS 4.0 സപ്പോർട്ടും അതേപോലെ LPDDR5X റാമും. ഇതിൻ്റെ ആൻറ്റുടു സ്കോർ 20 ലക്ഷത്തിന് മുകളിലാണ്, അതായത് 2 മില്യൻ്റെ മുകളിലാണ് ആൻറ്റുടു സ്കോർ വരുന്നത്. അപ്പോൾ എന്താ പറയുക, പെർഫോമൻസിൻ്റെ ഒരു രാജാവ് എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്ത് ഡെഫിനറ്റ്ലി പറയാം. പക്ഷേ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും, അതിൽ ഒരു സംശയമില്ല. കാരണം സ്നാപ്ഡ്രാഗൺ 8 Gen 2 8+ Gen 2 തന്നെ അടിപൊളി പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചത്. അപ്പോൾ അതിലൊരു സംശയമില്ലായിരുന്നു. നമുക്ക് നല്ല ഒപ്റ്റിമൈസേഷനും നല്ല ബാറ്ററി ലൈഫൊക്കെ തന്നിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു എന്താ എക്സ്റ്റൻഷൻ ആയിട്ട് വേണമെങ്കിൽ ഇതിനെ കാണാവുന്നതാണ്. അപ്പോൾ പെർഫോമൻസും ടെസ്റ്റിംഗ് ഒക്കെ നമ്മൾ ചെയ്യാം. പക്ഷേ എങ്കിലും എൻ്റെ ഇനീഷ്യൽ എന്താ പറയുക ടെസ്റ്റിങ്ങിൽ വളരെ സ്മൂത്ത് എക്സ്പീരിയൻസ് ആയിരുന്നു. 145 Hz റിഫ്രഷ് റേറ്റും അതിനൊപ്പം തന്നെ ഇത്രയും നല്ല ടോപ്പ് ആൻഡ് ഹാർഡ്വെയർ ആണ് വരുന്നത്. അപ്പോൾ ലാഗോ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല. പിന്നെ സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്, സോഫ്റ്റ്വെയർ ഇംപ്രൂവ്ഡ് ആയിട്ടുണ്ട്. പിന്നെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ് വരുന്നത്, നല്ല സൗണ്ട് ഔട്ട്പുട്ടാണ്. അതിനൊപ്പം തന്നെ ഈ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ്. ഇതെല്ലാം ഞാൻ വിശദമായി റിവ്യൂ പോസ്റ്റ് ചെയ്യുമ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നത് നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷൻ മാത്രമാണ്. ഡീറ്റെയിൽ റിവ്യൂ ഉടൻ തന്നെ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ക്യാമറാസിലോട്ട് പോകാം. ഇവിടെ നമുക്കൊരു ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. അപ്പോൾ ഇത്തവണ ക്യാമറ ഹാർഡ്വെയറിൽ വാവ് ഫാക്ടർ ഒന്നുമില്ല, പക്ഷേ നല്ല ക്യാമറ സെറ്റപ്പാണ്. ഒരു 50 മെഗാപിക്സൽ ഓംനിവിഷൻ പ്രൈമറി സെൻസറാണ്. f1.68 അപ്പേച്ചറാണ്. പിന്നെ ഒരു സെക്കൻഡറി 50 മെഗാപിക്സൽ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയാണ്. പിന്നെ മൂന്നാമത് ഒരു ടെലിഫോട്ടോ ലെൻസാണ്. അത് 64 മെഗാപിക്സൽ ടെലിഫോട്ടോ ലെൻസാണ്. അതൊരു 3x ഒപ്റ്റിക്കൽ സൂമും 100x ഡിജിറ്റൽ സൂമും പോകാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ പിന്നെ നമുക്ക് ഫ്രണ്ടിൽ നമുക്കൊരു 16 മെഗാപിക്സൽ ക്യാമറയാണ്. അപ്പോൾ നല്ല ക്യാമറ സെറ്റപ്പാണ്. ഞാൻ യൂസ് ചെയ്തു, നല്ലൊരു ക്യാമറ എക്സ്പീരിയൻസ് ആണ് ഡെഫിനറ്റ്ലി പറയാം, അതിലൊരു സംശയമില്ല. നമുക്ക് ക്യാമറ UI നോക്കാം. അപ്പോൾ എന്തോരം മാറ്റം ഉണ്ട് നോക്കാം. അപ്പോൾ നമുക്ക് ക്യാമറ UI എടുക്കുകയാണെങ്കിൽ ഇവിടെ കണ്ടില്ലേ, ഫോട്ടോ മോഡ് പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് 0.6x 1x 2x 3x 10x 3x ഡിജിറ്റൽ അല്ല, ഓപ്റ്റിക്കൽ സൂമാണ്. ബാക്കി എല്ലാം ഡിജിറ്റൽ സൂം കണ്ടില്ലേ. നമുക്ക് ഇവിടെ 1x 10l പോയി കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ നമുക്ക് കണ്ടില്ലേ 100 വരെ പോകാവുന്നതാണ്. ഇതല്ലേ 100x സൂമാണ് ഇപ്പോൾ ഞാൻ കാണിച്ച്. നമുക്ക് ക്യാമറ സാമ്പിൾ കൂടെ കാണുമ്പോൾ 100x സൂം കൂടെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇവിടെ നമുക്ക് കളർ സ്റ്റൈലുണ്ട്, വിവിഡ്, ടെക്സ്റ്റേർഡ്, നാച്ചുറൽ, അങ്ങനെ ഡിഫറെൻറ്റ് ഓപ്ഷൻസ് കാണാറുണ്ട്. വിവിഡ്, ടെക്സ്റ്റേർഡ്, നാച്ചുറൽ. അപ്പോൾ നമുക്ക് കളർ ഓപ്ഷൻ എങ്ങനെ വേണമെന്ന് നോക്കാം. പിന്നെ വീഡിയോ റെക്കോർഡിങ്ങിലാണെങ്കിൽ നമുക്കിവിടെ കണ്ടില്ലേ 8K വരെ സപ്പോർട്ടഡ്, 8K 30 FPS, 4K 60 FPS ഉണ്ട്. അതേപോലെ 1080p 30 and 60 FPS. അപ്പോൾ വീഡിയോ ക്വാളിറ്റീൻ്റെ കാര്യത്തിലൊന്നും എല്ലാ ടോപ്പ് ഹാർഡ്വെയർ ഓപ്ഷൻസും നമുക്കിവിടെ ലഭിക്കുന്നത്. പിന്നെ കണ്ടില്ലേ സൂപ്പർ മോഡുണ്ട്, ആസ്ട്രോ മോഡുണ്ട്, ആസ്ട്രോ ഫോട്ടോഗ്രാഫി, ഫിഷ് ഐ, പ്രോ മോഡ്, ഹൈ റെസൊല്യൂഷൻ, അങ്ങനെ എല്ലാ ഓപ്ഷൻസ് തന്നെയാണ്. പിന്നെ നൈറ്റ് മോഡ്, പോർട്രേറ്റ് ബൈ ഡീഫോൾട്ട് നമുക്ക് 3x എടുക്കാം, അല്ലെങ്കിൽ 2x പറഞ്ഞാൽ പ്രൈമറി ക്യാമറയാണ്, 3x പറഞ്ഞാൽ ടെലിഫോട്ടോ ക്യാമറയാണ്. അപ്പോൾ ഏത് വേണം നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. പിന്നെ നൈറ്റ് മോഡ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ക്യാമറ UIയിൽ കാര്യമായ മാറ്റമൊന്നുമില്ല, എങ്കിലും നല്ലൊരു റിഫൈൻഡ് UI ആയിട്ട് എനിക്ക് തോന്നി. ഇനി നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണാം. അപ്പോൾ ഇതൊക്കെയാണ് iQOO 12 ക്യാമറ സാമ്പിൾസ്. അപ്പോൾ ഇനീഷ്യൽ ടെസ്റ്റിങ്ങിൽ എനിക്ക് വളരെ ഇംപ്രസീവായിട്ട് തോന്നി ക്യാമറ. നല്ലൊരു ക്വാളിറ്റിയും എന്താ പറയുക, വിവോൻ്റെ iQOOൻ്റെ ഒക്കെ ആ ഒരു അൽഗോരിതം നല്ല റിച്ച് ഫോട്ടോസാണ് വരുന്നത്. കൂടുതൽ ടെസ്റ്റിംഗ് ഞാൻ ചെയ്തിട്ട് ഞാൻ വേണമെങ്കിൽ ഐഫോൺ 15 Pro ആയിട്ട് കമ്പയർ ചെയ്തിട്ട് ഞാൻ റിസൾട്ട്സ് ഇടാം. പക്ഷേ എങ്കിലും എനിക്ക് ഫസ്റ്റ് ഇംപ്രഷനിൽ നല്ല ഒരു ക്യാമറ എക്സ്പീരിയൻസ് ആണ് തോന്നുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് iQOO 12 ക്യാമറ സാമ്പിൾസ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ഡെഫിനറ്റ്ലി പോസ്റ്റ് ചെയ്യാം. അപ്പോൾ എന്ത് തോന്നുന്നു നിങ്ങൾ iQOO 12 ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട്. പിന്നെ ഇതിനകത്ത് വരുന്നത് നമുക്ക് കിട്ടുന്നത് 5000 mAh ബാറ്ററിയാണ്. ഇതിനൊപ്പം തന്നെ നമുക്ക് 120 watt ചാർജിങ് ആണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 120 watt ചാർജിങ് പ്ലസ് 5000 mAh ബാറ്ററി നല്ലൊരു കോമ്പിനേഷനാണ്, അത് ഒരു സംശയമില്ല. 120 watt ചാർജിങ് ടൈം iQOO ഇത്തവണ നമ്മളടുത്ത് പറഞ്ഞില്ല, പക്ഷേ എങ്കിലും എനിക്ക് തോന്നുന്നൊരു 25 to 30 മിനിറ്റ്സിന് ഇടയിലാണ് വരാൻ ചാൻസ്, അല്ലെങ്കിൽ പ്രോബ്ലി 30 മിനിറ്റ്സിനുള്ളിൽ എനിക്ക് തോന്നുന്നു കിട്ടുന്നത്. അത് ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ വേണമെങ്കിൽ വീണ്ടും ടെസ്റ്റ് ചെയ്തിട്ട്
വീഡിയോ വേണ്ടി പോസ്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതായിരുന്നു iQOO എന്താ പറയുക 12ൻ്റെ ഒരു അൺബോക്സിങ് ഹാൻഡ്സ് ഓൺ വീഡിയോ. അപ്പോൾ ഓവറോൾ എനിക്ക് വളരെ നല്ലൊരു പ്രീമിയംനെസ് ഡെഫിനറ്റ്ലി നമുക്ക് iQOO 12ൽ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നല്ലൊരു ക്വാളിറ്റിയും ഇതിനകത്ത് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ക്യാമറ ആണെങ്കിലും ഡിസ്പ്ലേ ആണെങ്കിലും ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റി ആണെങ്കിലും പ്രോസസ്സിംഗ് എബിലിറ്റി ആണെങ്കിലും എല്ലാത്തിലും തന്നെ ഒരു പ്രീമിയംനെസ് ഡെഫിനറ്റ്ലി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ബേസ് വേരിയൻറ്റ് എനിക്ക് തോന്നുന്നത് അറൗണ്ട് 55,000 ആയിരിക്കും. പ്രോബ്ലി ടോപ്പ് ആൻഡ് വേരിയൻറ്റ് അറൗണ്ട് 58,000-60,000 ഉള്ളിലായിരിക്കും. അപ്പോൾ ആ ഒരു പ്രൈസിങ് ആണെങ്കിൽ എനിക്ക് തോന്നുന്നു നല്ല ഒരു സോളിഡ് പാക്കേജാണ്. ഇതിലൊരു കോംപ്രമൈസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയും നല്ലൊരു പാക്കേജ് ആണെങ്കിലും അതിൻ്റെ ഫസ്റ്റ് ഇംപ്രഷൻ ആണ്. ഇത് റിവ്യൂ അല്ല. എഗെയിൻ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഇത് റിവ്യൂ അല്ല. റിവ്യൂ ചെയ്യണമെങ്കിൽ എനിക്ക് കുറച്ചുകൂടി ടൈം വേണം, എന്നാലേ നമുക്ക് കംപ്ലീറ്റ്ലി ടെസ്റ്റ് ചെയ്ത് ഞാൻ റിവ്യൂ പറയാം. പക്ഷേ എങ്കിൽ ഫസ്റ്റ് ഇംപ്രഷൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഡിവൈസ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ റിവ്യൂ പോസ്റ്റ് ചെയ്യുമ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നിരിക്കുന്നു. iQOO 12ൻ്റെ അൺബോക്സിംഗ് ആണ് നമ്മൾ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. ഹോപ്പ് ടു സീ ഇൻ അവർ നെക്സ്റ്റ് വീഡിയോ. ഹാവ് എ ഗ്രേറ്റ് ഡേ.